ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ കടല വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കടല ഫ്രൈ ആണ്. അതിനായിട്ട് ഞാനൊരു കപ്പ് കടല ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടല ഒന്ന് തുടച്ചെടുക്കാം. ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നനഞ്ഞ തുണി വെച്ചിട്ടോ നമുക്കിത് തുടച്ചെടുക്കാം. ഇതെല്ലാം പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കടല ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഈ ഉപ്പ് നന്നായിട്ട് ചൂടാകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഉപ്പ് ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. കുറേശ്ശേ കടല ഇട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മുടെ കടല പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കടലയെല്ലാം ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുത്ത് കിട്ടും. നമ്മുടെ കടല മുഴുവൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് തണുത്ത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ച് സൂക്ഷിച്ചാൽ മതി. നമുക്ക് വീണ്ടും കപ്പലണ്ടിയോ കടലയോ ഒക്കെ വറക്കാനായിട്ട് ഈ ഉപ്പ് യൂസ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെൽ ബട്ടൺ, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.